Hello dear students, we start with multiplexer topic. So, third module is very important topic multiplexer. Now, I have a PowerPoint presentation item, whiteboard lecture item, this video present. Now, multiplexer, what is it? I have a whiteboard video presentation. That is correct multiplexer concept. Now, let's just look at the definition. So, multiplexer is a digital circuit that has multiple inputs and a single output. Multiple input and single output are the combination circuit and multiplexer. Multiplexer is also called a data selector. Data selector is multiplexer. So, there is a term called selection line. That is what we will explain on the whiteboard. Okay, so you can there are three types of multiplexers. 2:1, 4:1, 8:1. Hello students. We will discuss multiplexer. So, we have different types of multiplexers. We have multiplexer definition. Multiplexer is a combination circuit having multiple input and single output. The multiplexer is also called data selector. Data selector is a multiplexer active. Now, multiplexer is 3 types of multiplexers. One is 2:1, one is 4:1, one is 8:1. Now, this is the first thing. Multiplexer is a basic concept. Now, multiplexer is basically this shape is represented. So, the multiplexer has so many inputs, one output, and there are a group of selection lines. So, I will mark the selection lines. Suppose I mark selection lines in N. We will mark the inputs. Inputs are 2:N. This is basically the output. Now, this selection line and input is a relation. If there are n number of selection lines, there are 2:n inputs. Now, what is the selection lines? How many inputs we decide in the multiplexer? This is the selection lines. So, selection lines are the input and the input. Selection lines are the input and the input. So, what is the relation between selection line and inputs? So, we will figure in the basis. If there are n selection lines, there are 2:n input lines. Appo namukku engane parayam, basically selection lines in ennam, selection lines in ennam 1 anengi namukku etra input varum, 2:1 equal to 2. Ee max ne namukku endu parayam, 2:1 max alle. Same way selection lines in ennam 2 anengi endu varum, 2:2 equal to 4. Namukku ee max ne endu parayam, 4:1. Same way selection lines in ennam 4 anengilo 2:4 input to 2:4 equal to 8. Sorry, 16. So 16:1 max. Appo valare clear aanu etra selection lines undo adine depend edirana input ne enna irikkunna selection lines koodunnanusiche input ne ennam koodunnu nammal paranju. Okay, appo ingeneyana namukku 2:1, 4:1, 8:1 max endanannu detail aayittu nokkam. Okay, so namukku aadyam nokkam endanu 2:1 max. Nammal already paranjirunnu 2:1 max aanengil namukku adinte representation ingane mark cheyam 2:1 max ne alle. So 2:1 max consists of a single selection line represented as S. Single selection line ayathu kondu thanne namukku 2:n inputs kittum. Input namukku d0 d1 nu represent cheyam. So same way namukku etra output varum, oru single output, ee single output nammal y nu represent cheyidu alle. So this is 2:1 max. In 4:1 max, 4:1 max basically namukku etra input varum, etra selection lines varum, there are two selection lines which is represented as S0 and S1. Same way we have 4 input lines because there are n selection lines, therefore 2:n possible inputs. So it is represented as D0, D1, D2, D3 and there is a single output which is represented as Y. The next possibility will be 8:1 max. 8:1 max anengil namukku there are 3 selection lines which is represented as S0, S1 and S2. So there is 3 selection lines, therefore we have possible 8 combination. So it is represented as D0, D1, D2, D3, D4, D5, D6, D7. There is a single output Y. Appo enginiyana nammal 3 max ne determine cheynathu. 3 selection lines are 8:1 max. Alle, 2 selection lines are 4:1 max. 1 selection line are 2:1 max. Alle, appo eppozhum output is same. Idinu nammal max nu parayunnalle.
അപ്പോൾ മക്സ് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് മനസ്സിലാവാൻ നമ്മൾ ഒരു ടൈപ്പ് മക്സ് മാത്രം നിങ്ങൾക്ക് ഞാൻ വൈറ്റ് ബോർഡിൽ ചെയ്തു തരാം. 4:1 മക്സ്. 4:1 മക്സിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ മനസ്സിലായി 8:1 വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാം. സോ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാനുള്ള മക്സ് എന്ന് പറയുന്നത് 4:1 മക്സ് അല്ലെങ്കിൽ 4:1 മക്സ് ആണ് അല്ലേ. നമ്മൾ 4:1 മക്സ് അല്ലെങ്കിൽ 4:1 മക്സ് എങ്ങനെ റെപ്രസെൻ്റ് ചെയ്യും? ദർ ആർ 4 ബേസിക് ഇൻപുട്സ്, ദർ ആർ 2 സെലക്ഷൻ ലൈൻസ് ആൻഡ് 1 ഔട്ട്പുട്ട്. ഇതിനടുത്തുള്ള നമ്മൾ 4:1 മക്സ് എന്ന് പറയാം. സെലക്ഷൻ ലൈൻസിന് നമ്മൾ S0 S1 എന്ന് റെപ്രസെൻ്റ് ചെയ്യും. സെലക്ഷൻ ഇൻപുട്ടിനെ D0 D1 D2 D3 എന്ന് റെപ്രസെൻ്റ് ചെയ്യും, ഔട്ട്പുട്ടിനെ Y എന്ന് റെപ്രസെൻ്റ് ചെയ്യും അല്ലേ. അപ്പോൾ ഇങ്ങനെയായിരുന്നല്ലോ മക്സ് ഇരിക്കുന്നത്. അപ്പോൾ സെലക്ഷൻ ലൈൻസിന് 4 പോസിബിൾ വാല്യൂസ് വരാം അല്ലേ. ഏതൊക്കെയാണ് 4 പോസിബിൾ വാല്യൂ? ഒന്നെങ്കിൽ 0 0 വരാം, 0 1 വരാം, 1 0 വരാം, 1 1 വരാം. അപ്പോൾ ഈ 4 പോസിബിൾ വാല്യൂവിനനുസരിച്ചാണ് നമ്മൾ ഇൻപുട്ട് സെലക്ട് ആവുക. അപ്പോൾ ഒരു പോസിബിൾ ഇൻപുട്ട് വരുമ്പോൾ D0 സെലക്ട് ആവും, ഒരു പോസിബിൾ വാല്യൂ വരുമ്പോൾ D1 സെലക്ട് ആവും, ഒരു വാല്യൂ വരുമ്പോൾ D2, ഒരു വാല്യൂ വരുമ്പോൾ D3. അപ്പോൾ ഇതിനനുസരിച്ചാണ് നമുക്ക് ഔട്ട്പുട്ട് കിട്ടുക അല്ലേ. അപ്പോൾ വളരെ ക്ലിയർ ആണ്. 0 0 ആണ് വരുന്നെങ്കിൽ നമുക്ക് കിട്ടുന്ന ഇൻപുട്ട് D0, 0 1 ആണ് എനിക്ക് വരുന്നെങ്കിൽ കിട്ടുന്ന ഇൻപുട്ട് D1, 1 0 ആണെങ്കിൽ D2, 1 1 ആണെങ്കിൽ D3. ഇങ്ങനെയാണ് മക്സ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാനൊരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ 4 കളേഴ്സ് ആണ് നമ്മൾ എക്സാമ്പിളായിട്ട് പറയുന്നതെന്ന് വെച്ചോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് പറയുന്ന കളർ റെഡ്, സെക്കൻഡ് കളർ എന്ന കളർ ഗ്രീൻ, തേർഡ് കളർ ബ്ലൂ, ലാസ്റ്റ് കളർ യെല്ലോ. അപ്പോൾ നമുക്ക് റെഡ് ഗ്രീൻ ബ്ലൂ യെല്ലോ ഇതിൽ ഏതെങ്കിലും ഒരു കളറിനെ എനിക്ക് അറ്റ് എ ടൈം ഔട്ട്പുട്ടിലേക്ക് എത്തിക്കണം. അപ്പോൾ ഞാനിത് 2 സ്വിച്ചാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ സ്വിച്ച് 2 0 ആണെങ്കിൽ അല്ലെങ്കിൽ ക്ലോസ്ഡ് ആണെങ്കിൽ റെഡ് എന്നുള്ള കളർ ഔട്ട്പുട്ടിലെത്തും. അപ്പോൾ ഈ ഫസ്റ്റ് സ്വിച്ച് 0 സെക്കൻഡ് സ്വിച്ച് 1 ആണെങ്കിൽ ഗ്രീൻ എന്നുള്ള കളറിൽ ഔട്ട്പുട്ടിലെത്തും അല്ലേ. അപ്പോൾ ഫസ്റ്റ് സ്വിച്ച് 1 സെക്കൻഡ് സ്വിച്ച് 0 ആണെങ്കിൽ ബ്ലൂ എന്നുള്ള കളർ ഔട്ട്പുട്ടിലെത്തും, 2 1 ആണെങ്കിൽ യെല്ലോ എന്നുള്ള കളർ ഔട്ട്പുട്ടിലെത്തും. ഈ രീതിയിലാണ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വരിക. അപ്പോൾ നമുക്കിതിൻ്റെ ട്രൂത്ത് ടേബിൾ വരച്ച് നോക്കാം. എങ്ങനെയാണ് ട്രൂത്ത് ടേബിൾ വരിക? നമുക്കിതിൻ്റെ ട്രൂത്ത് ടേബിളിൽ എന്തൊക്കെ കാര്യങ്ങൾ മാർക്ക് ചെയ്യണം? ട്രൂത്ത് ടേബിൾ വരയ്ക്കുമ്പോൾ നമുക്ക് S0 S1 മാർക്ക് ചെയ്യണം അല്ലേ. നമുക്ക് നീറ്റായിട്ട് വരയ്ക്കാം, നമ്മൾ ശ്രദ്ധിക്കാം. അപ്പോൾ ഞാനിതിൻ്റെ ട്രൂത്ത് ടേബിൾ വരയ്ക്കുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് 2 സെലക്ഷൻ ലൈൻസ് ആണ്, S0 S1. ഓക്കെ, നമുക്കൊരൊറ്റ ഔട്ട്പുട്ടേ ഉള്ളൂ, Y. അപ്പോൾ നമുക്ക് എങ്ങനെയായിരിക്കും ഇതിൻ്റെ പോസിബിലിറ്റീസ് വരിക? നിങ്ങൾ നോക്ക്, എത്ര S0 എത്ര പോസിബിലിറ്റീസ് വരും? S0 4 പോസിബിലിറ്റീസ് വരും അല്ലേ. 0 0 0 1 1 0 1 1. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ 0 0 ആണ് നമ്മൾ സെലക്ഷൻ ലൈൻസ് എടുക്കുന്നതെങ്കിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ടിൻ്റെ വാല്യൂ D0, ഫസ്റ്റ് വരുന്ന ഇൻപുട്ടാണ് ഔട്ട്പുട്ടിലെത്തുക. 0 1 ആണെങ്കിൽ എനിക്ക് കിട്ടുന്നത് D1, 1 0 ആണെങ്കിൽ D2, 1 1 ആണെങ്കിൽ D3. ഈ രീതിയിലാണ് 4:1 മക്സിൻ്റെ ട്രൂത്ത് ടേബിൾ വരിക. ഇനി ഇതിൻ്റെ ബൂലിയൻ എക്സ്പ്രഷൻ നമുക്ക് എങ്ങനെ എഴുതാം? ബൂലിയൻ എക്സ്പ്രഷൻ വളരെ ഈസി ആയിട്ട് എഴുതാം. ഒരു സ്റ്റാൻഡേർഡ് SOP രൂപത്തിൽ നമുക്കിതിൻ്റെ എക്സ്പ്രഷൻ എഴുതാം. നിങ്ങൾ ശ്രദ്ധിക്കണേ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ പറയുന്നത് വാട്ട് ഈസ് ദി വാല്യൂ ഓഫ് S0. ഈ കേസ്, ഈ 4 കേസും നിങ്ങൾ കൺസിഡറേഷനിൽ എടുക്കണം. D0 D1 D2 D3. അപ്പോൾ നമ്മൾ ഫസ്റ്റ് D0 എന്നുള്ള എലമെൻ്റാണ് കൺസിഡറേഷനിൽ എടുക്കുന്നതെങ്കിൽ എങ്ങനെ വരും? നിങ്ങൾ നോക്ക്, D0 ഇൻറ്റു S0 വാല്യൂ 0, സോ നമുക്ക് എഴുതാം S0 bar, ഇൻറ്റു S1 വാല്യൂ 0, നമുക്ക് എഴുതാം S1 bar, പ്ലസ് ഫസ്റ്റ് എക്സ്പ്രഷൻ നമ്മൾ എഴുതി ശ്രദ്ധിക്കണേ. സെക്കൻഡ് എക്സ്പ്രഷൻ D1 ആണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ S0 വാല്യൂ 0 എന്ന് പറയുമ്പോൾ S0 bar, S1 വാല്യൂ 1 എന്ന് പറയുമ്പോൾ S1. നമുക്കറിയാലോ SOP ആണെങ്കിൽ A എന്നുള്ളതിന് 1 ആയിട്ടും A bar എന്നുള്ളതിന് 0 ആയിട്ടാണ് റെപ്രസെൻ്റ് ചെയ്യുക. പ്ലസ് നമുക്ക് എഴുതാം അടുത്തത് D2 ഇൻറ്റു D2 എന്ന് പറഞ്ഞാൽ ഇതല്ലേ, S0 വാല്യൂ 1 ആയതുകൊണ്ട് S0, S1 വാല്യൂ 0 ആയതുകൊണ്ട് S1 bar, പ്ലസ് D3 ഇൻറ്റു S0 S1 വാല്യൂ 1, സോ S0 ഇൻറ്റു S1. അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടും നമ്മുടെ ബൂലിയൻ എക്സ്പ്രഷൻ. ബൂലിയൻ എക്സ്പ്രഷൻ Y = D0 ഇൻറ്റു S0 bar S1 bar, പ്ലസ് D1 ഇൻറ്റു S0 bar S1, പ്ലസ് D2 ഇൻറ്റു S0 S1 bar, പ്ലസ് D3 ഇൻറ്റു S0 S1. ഇത് വെച്ചിട്ട് നമുക്കിതിൻ്റെ ലോജിക് ഡയഗ്രാം വരയ്ക്കാം. ലോജിക് ഡയഗ്രാം നമുക്ക് നോക്കാം. നമ്മളിതുവരെ പവർ പോയിൻറ്റ് പ്രസൻറ്റേഷനാണ് ലോജിക് ഡയഗ്രാം വരച്ചത്. ഈ ലോജിക് ഡയഗ്രാം നമുക്ക് അല്ലെങ്കിൽ ഈ ബൂലിയൻ എക്സ്പ്രഷൻ നമ്മുടെ ലോജിക് ഡയഗ്രത്തിൽ വരണം അല്ലേ. അപ്പോൾ ഇതിൽ എത്ര പോസിബിലിറ്റീസ് വരുന്നുണ്ട് നിങ്ങൾക്ക് തന്നെ കാണാം. നമ്മുടെ എക്സ്പ്രഷനിൽ D0 വരുന്നുണ്ട്, D1 വരുന്നുണ്ട്, D2 വരുന്നുണ്ട്, D3 വരുന്നുണ്ട് അല്ലേ. അപ്പോൾ നിങ്ങൾ നോക്ക്, അതുപോലെ S0 S1 വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ലോജിക് ഡയഗ്രാം വരയ്ക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കാം. അപ്പോൾ ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്ങിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ലോജിക് ഡയഗ്രാം ഞാൻ നീറ്റായിട്ട് വരച്ചു തരാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ നേരത്തെ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ബൂലിയൻ എക്സ്പ്രഷൻ ഞാനിവിടെ മേലേക്ക് എഴുതിയിട്ടുണ്ട്.
ഈ ബൂലിയൻ എക്സ്പ്രഷൻ നമ്മൾ എങ്ങനെയാണ് ലോജിക് ഡയഗ്രാം വരയ്ക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ബൂലിയൻ എക്സ്പ്രഷൻ ഡി സീറോ ഇൻറ്റു എസ് സീറോ ബാർ എസ് വൺ ബാർ പ്ലസ് ഡി വൺ ഇൻറ്റു എസ് സീറോ ബാർ എസ് വൺ പ്ലസ് ഡി ടു ഇൻറ്റു എസ് സീറോ എസ് വൺ ബാർ പ്ലസ് ഡി ത്രീ ഇൻറ്റു എസ് സീറോ എസ് വൺ. ഇതാണല്ലോ നമ്മുടെ ബൂലിയൻ എക്സ്പ്രഷൻ. ഈ ബൂലിയൻ എക്സ്പ്രഷൻ നമ്മളിതിൻ്റെ ലോജിക് ഡയഗ്രാം വരയ്ക്കുകയാണ്. അപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നാല് വേരിയബിൾ വരുന്നുണ്ട്. ഡി സീറോയും ഡി വണ്ണും ഡി ടും ഡി ത്രീയും സെപ്പറേറ്റ് നമ്മുടെ ഇൻപുട്ടുകളാണ്, അത് വരുന്നുണ്ട്. അതിന് പുറമെ രണ്ട് സെലക്ഷൻ ലൈൻസും ആ സെലക്ഷൻ ലൈൻസിൻ്റെ കോംപ്ലിമെൻസും ആണ് നമ്മുടെ ബൂലിയൻ എക്സ്പ്രഷനിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാവുന്ന കാര്യം രണ്ട് സെലക്ഷൻ ലൈൻസ് വരയ്ക്കുക അല്ലേ. ഏതൊക്കെ രണ്ട് സെലക്ഷൻ ലൈൻസ്? ഒന്ന് എസ് സീറോയും ഒന്ന് എസ് വണ്ണും. ഒന്നെങ്കിൽ നമുക്ക് നാലെണ്ണം വരയ്ക്കാം, എസ് സീറോ എസ് എസ് സീറോ ബാർ എസ് വൺ എസ് എസ് വൺ ബാർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എസ് സീറോയും എസ് വണ്ണും ഞാൻ വരച്ചു. ഇനി നമ്മൾ ഇക്വേഷനിൽ എസ് സീറോ ബാറും എസ് വൺ ബാറും വരുന്നുണ്ടല്ലോ. അപ്പോൾ എസ് സീറോ ബാറിന് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്യാം. ഈ എസ് സീറോ എന്നുള്ള ലൈൻ്റെ കൂടെ ഒരു നോട്ട് ഗേറ്റ് വരച്ചു ഞാൻ. അപ്പോൾ അത് എസ് സീറോ ബാറായി. എസ് വൺ എന്നുള്ള ലൈൻ്റെ കൂടെ ഞാനൊരു നോട്ട് ഗേറ്റ് വരച്ചു, ഇതെന്തായി? എസ് വൺ ബാറായി. ഇനി നമുക്ക് എങ്ങനെ വരയ്ക്കാം? നമ്മുടെ ഫസ്റ്റ് എക്സ്പ്രഷൻ നോക്കുക. ഇത് മൂന്നും കൂടി ആൻഡ് ചെയ്താണ്, മൾട്ടിപ്ലൈ ആണ്. ഇത് മൂന്ന് മൾട്ടിപ്ലൈ ചെയ്താണ്. അപ്പോൾ ഇതൊരു സ്റ്റാൻഡേർഡ് എസ് ഒ പി രൂപത്തിലാണ് അല്ലേ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രൊഡക്റ്റ് ആണ്, ശ്രദ്ധിക്കുക. എസ് സീറോ ബാർ ഇൻറ്റു എസ് വൺ ബാർ. ഞാനിവിടെ ജസ്റ്റ് ഇവിടെ റൗണ്ട് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ മീനിങ് ഇത് ബാക്കി ലൈൻസായിട്ട് ഷോർട്ട് ചെയ്യുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ഫസ്റ്റ് ഇത് എസ് സീറോ ബാറും എസ് വൺ ബാർ ഇൻറ്റു ഡി സീറോ അല്ലേ. അപ്പോൾ ഈ ലൈനിനെ ഞാൻ ഡി സീറോ എന്ന് മാർക്ക് ചെയ്യുകയാണെങ്കിൽ ഈ മൂന്ന് ഇൻപുട്ടുകളെ ഞാൻ എന്ത് ചെയ്യാണ്? മൾട്ടിപ്ലൈ ആണ്. മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഞാൻ ഏത് ഗേറ്റ് യൂസ് ചെയ്യും? ആൻഡ് ഗേറ്റ്. അപ്പോൾ ഈ ആൻഡ് ഗേറ്റിൻ്റെ റിസൾട്ട് എന്താണ് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഡി സീറോ ഇൻറ്റു എസ് സീറോ ബാർ എസ് വൺ ബാർ. രണ്ടാമത്തെ പോസിബിലിറ്റി, ഡി വൺ ഇൻറ്റു എസ് സീറോ ബാർ എസ് വൺ ബാർ. അപ്പോൾ ഡി വൺ എന്നുള്ളൊരു ഇൻപുട്ട് ഞാൻ ആദ്യം എടുത്തു, ഡി വൺ. എസ് സീറോ ബാർ എന്നുള്ള ഇൻപുട്ട് എടുത്തു, എസ് വൺ എന്നുള്ള ഇൻപുട്ട് എടുത്തു. ഇതിന് മൂന്നിനും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? ആൻഡ് ചെയ്യണം. അടുത്ത പോസിബിലിറ്റി ഡി ടു ഇൻറ്റു. അപ്പോൾ ഇത് നോക്കുക, ഇതേതാ വരിക? ഡി വൺ ഇൻറ്റു എസ് സീറോ ബാർ എസ് വൺ. അടുത്തത് എന്താണ്? ഡി ടു ഇൻറ്റു എസ് സീറോ എസ് വൺ ബാർ അല്ലേ. എസ് സീറോ എന്ന് പറയുന്നത് ഇത്, എസ് വൺ ബാർ എന്ന് പറയുന്നത് ഇത് അല്ലേ. ഇതിന് രണ്ടിനും കൂടി നമ്മൾ എന്ത് ചെയ്തു? ആൻഡ് ചെയ്തു. അപ്പോൾ ഈ ഇതിൻ്റെ വാല്യൂ എന്തായിരിക്കും നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഡി ടു ഇൻറ്റു എസ് സീറോ എസ് വൺ ബാർ. അടുത്ത പോസിബിലിറ്റി ഏതാണ്? ഇതാണ് നമ്മുടെ എക്സ്പ്രഷൻ വരുന്നത് അല്ലേ. ഈ എക്സ്പ്രഷനിൽ ഡി ത്രീ വരുന്നുണ്ട്. ഡി ത്രീ ഇൻറ്റു എസ് സീറോ ഇൻറ്റു എസ് വൺ. ഇതിൻ്റെ മൂന്നിനും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക? ആൻഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ എക്സ്പ്രഷൻ കിട്ടി ഡി ത്രീ ഇൻറ്റു എസ് സീറോ ഇൻറ്റു എസ് വൺ. ഈ നാല് എക്സ്പ്രഷനെ നമ്മൾ എന്ത് ചെയ്യണം? ആഡ് ചെയ്യണം. ആഡ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യുക? ഈ നാല് എക്സ്പ്രഷനും കൂടിയും നമ്മൾ എന്ത് ചെയ്യുക? ബേസിക്കലി ഈ നാല് എക്സ്പ്രഷനിൽ നിന്നും നമ്മൾ എലമെൻ്റ് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക? നാലിനും കൂടിയും കോമൺ ആയിട്ട് നമ്മൾ ആഡ് ചെയ്യുക. ആഡ് ചെയ്യാൻ നമ്മൾ ഏത് ടേം യൂസ് ചെയ്യും? ആഡ് ചെയ്യാൻ നമ്മൾ ഓർ ഗേറ്റ് യൂസ് ചെയ്യും. സോ ഇത് ഓർ ഗേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നാല് ആൻഡ് ഗേറ്റുകൾ, ഈ നാല് ആൻഡ് ഗേറ്റിൽ കിട്ടുന്ന പ്രൊഡക്ട് റിസൾട്ടിനെ ആഡ് ചെയ്യാൻ ഞാൻ എന്ത് ഗേറ്റ് യൂസ് ചെയ്തു? ഒരു ഓർ ഗേറ്റ് യൂസ് ചെയ്തു. ഇങ്ങനെയാണ് നമ്മൾ ബേസിക്കലി ഒരു ഫോർ ഈസ്റ്റ് വൺ മാർക്സിൻ്റെ ലോജിക് ഡയഗ്രാം വരയ്ക്കുന്നത്. നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു ലോജിക് ഡയഗ്രാം. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഫോർ ഈസ്റ്റ് വൺ മൾട്ടിപ്ലക്സർ പറഞ്ഞു. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും എന്താണ് സെലക്ഷൻ ലൈൻ എന്നുള്ളത്. സോ സെലക്ഷൻ ലൈൻ നമുക്ക് പറയാലോ, കറക്റ്റ് ഡെഫിനേഷൻ വൈസ് ആയിട്ട് പറയുകയാണെങ്കിൽ ദ സെലക്ഷൻ ഓഫ് എ പെർട്ടിക്കുലർ ഔട്ട്പുട്ട് ലൈൻ ഈസ് കൺട്രോൾഡ് ബൈ എ സെറ്റ് ഓഫ് സെലക്ഷൻ ലൈൻ അല്ലേ. നമ്മുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഇൻപുട്ട് ലൈൻസിനെ കൺട്രോൾ ചെയ്യുന്ന, എത്ര ഇൻപുട്ട് വേണമെന്ന് തീരുമാനിക്കുന്ന സെലക്ഷൻ ലൈൻസ് ആണ്. എന്താണ് സെലക്ഷൻ ലൈൻസിൻ്റെ കണ്ടീഷൻ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ. നോർമലി ദർ ആർ ടു റേസ് ടു എൻ ഇൻപുട്ട് ലൈൻ ആൻഡ് എൻ സെലക്ഷൻ ലൈൻസ് ഹൂസ് ബിറ്റ് കോമ്പിനേഷൻ ഡിറ്റർമൈൻ വിച്ച് ഇൻപുട്ട് ഈസ് സെലക്റ്റഡ്. ഇത് ഓൾറെഡി നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പോയിൻറ്റ് ക്ലിയർ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയായിരുന്നു നമ്മൾ സെലക്ഷൻ ലൈൻസ് പറഞ്ഞത് അല്ലേ. ഇപ്പോൾ ഇതൊക്കെ മേ ബി ഇൻപുട്ടുകളാണെങ്കിൽ, എ തൊട്ട് ഡി വരെ ഇൻപുട്ടാണെങ്കിൽ നമ്മളിവിടെ ഒരു സെലക്ട് സ്വിച്ച് യൂസ് ചെയ്യും അല്ലേ. അപ്പോൾ എനേബിൾ സ്വിച്ച് എന്താണെന്ന് നമുക്ക് പറയാം. ഈ സെലക്ട് സ്വിച്ച് ഞാൻ ഡയറക്റ്റ് ഡാറ്റ ഔട്ട്പുട്ടിലേക്ക് കണക്ട് ചെയ്യുകയാണെങ്കിൽ വളരെ ക്ലിയർ ആണ്, നമുക്കിതിൽ ഏത് സോഴ്സും സെലക്ട് ചെയ്യാം. ഈ സെലക്ട് സ്വിച്ച് എ എന്നുള്ള പൊസിഷനിലാണെങ്കിൽ ഔട്ട്പുട്ടിൽ എനിക്ക് കിട്ടുന്ന ഇത് എ ആയിരിക്കും. ഈ സെലക്ട് സ്വിച്ച് ബിയിലാണെങ്കിൽ നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് എന്തായിരിക്കും? ബി ആയിരിക്കും. അപ്പോൾ ഏത് ഇൻപുട്ടിനെ സെലക്ട് ചെയ്യാനെന്ന് മാത്രമാണ് എന്ത് യൂസ് ചെയ്യുന്നത്? സെലക്ട് സ്വിച്ച് ഡിസൈഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു സെലക്ട് സ്വിച്ചിൻ്റെ കോൺസെപ്റ്റ്. അപ്പോൾ നമുക്കിനി ഈ മൂന്ന് മക്സിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളാണ് പറയാനുള്ളത്. നമ്മൾ ഓൾറെഡി ഫോർ ഈസ്റ്റ് വൺ മക്സ് പറഞ്ഞു. ടു ഈസ്റ്റ് വണ്ണും എയ്റ്റ് ഈസ്റ്റ് വണ്ണും ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം ഫസ്റ്റ് ടു ഈസ്റ്റ് വൺ. നമ്മൾ എങ്ങനെയാണോ ഫോർ ഈസ്റ്റ് വൺ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ടു ഈസ്റ്റ് വൺ.
2:1 മക്സ് ആണെങ്കിൽ അതിൻ്റെ സിമ്പൽ നിങ്ങൾക്ക് ഇവിടെ കാണാം അല്ലേ. ഒരു സെലക്ഷൻ ലൈനും രണ്ട് ഇൻപുട്ടും. എന്താണ് സെലക്ഷൻ ലൈനും ഇൻപുട്ടും നമ്മുടെ റിലേഷൻ? ദർ വിൽ ബി 2:n ഇൻപുട്ട് ലൈൻ ഇഫ് ദർ ആർ എൻ സെലക്ഷൻ ലൈൻസ്. അപ്പോൾ വളരെ ക്ലിയർ ആണ്, രണ്ട് ഡാറ്റ ഇൻപുട്ട് ഉണ്ട് D0 ഉം D1 ഉം, ഒരു സെലക്ഷൻ ലൈൻ ഉണ്ട് S0, ഒരു ഔട്ട്പുട്ട് ഉണ്ട് Z. ഇതാണ് 2:1 മക്സിൻ്റെ പ്രത്യേകത അല്ലേ. അപ്പോൾ ഇതിൻ്റെ ഡിസൈൻ, ഇതിൻ്റെ ഓപ്പറേഷൻ നോക്കുകയാണെങ്കിൽ രണ്ട് കണ്ടീഷൻ വരും. ഒന്നെങ്കിൽ സെലക്ഷൻ ലൈൻ 0 വരാം, അല്ലെങ്കിൽ സെലക്ഷൻ ലൈൻ എന്ത് വരാം, 1 വരാം. ഇപ്പോൾ സെലക്ഷൻ ലൈൻ 0 ആണ് വരുന്നതെങ്കിൽ എക്സാക്ട്ലി എന്താ സംഭവിക്കുക? ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ, സെലക്ഷൻ ലൈൻ 0 ആണ് വന്നിരിക്കുന്നതെങ്കിൽ നമ്മുടെ ഫസ്റ്റ് ഇൻപുട്ടായ D0 സെലക്ട് ആവും. സപ്പോസ് സെലക്ഷൻ ലൈൻ 1 ആണ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ ഇൻപുട്ടായ D1 എവിടെ എത്തും? ഔട്ട്പുട്ടിലെത്തും. ഈ രീതിയിലാണ് 2:1 മക്സിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള ട്രൂത്ത് ടേബിൾ നമുക്ക് എങ്ങനെ വരയ്ക്കാം? അപ്പോൾ നമ്മൾ ട്രൂത്ത് ടേബിൾ ആകെ വരച്ചിരിക്കുന്ന ഒരു സെലക്ഷൻ ലൈനിന് S0 എന്ന് മാർക്ക് ചെയ്തു, ഔട്ട്പുട്ട് Y അല്ലെങ്കിൽ Z എന്ന് മാർക്ക് ചെയ്യാം. 0 എന്നുള്ള കണ്ടീഷനാണ് വരുന്നതെങ്കിൽ ഔട്ട്പുട്ട് D0. എന്താ D0? നിങ്ങൾക്ക് ഇവിടെ കാണാം. എങ്ങനെ ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ പറയാൻ പറ്റുക? വളരെ ക്ലിയർ ആണ്, സെലക്ഷൻ ലൈൻസിൻ്റെ വാല്യൂ 0 ആണെങ്കിൽ D0 സെലക്ട് ആവും. ഇത് ഫസ്റ്റ് ഇൻപുട്ട് ആയിട്ട് കൺസിഡർ ചെയ്യാം. ഇതിൻ്റെ വാല്യൂ 1 ആണെങ്കിൽ D1 സെലക്ട് ആവും. D1 എന്നുള്ളത് രണ്ടാമത്തെ ഇൻപുട്ട് ആയിട്ട് കൺസിഡർ ചെയ്യാം. അപ്പോൾ വളരെ ക്ലിയർ ആണ്, ഫസ്റ്റ് ഇൻപുട്ട് 0 ആണെങ്കിൽ D0 സെലക്ട് ആവും, 1 ആണെങ്കിൽ എന്ത് സെലക്ട് ആവും? D1 സെലക്ട് ആവും. ഇത് നമുക്ക് ബൂലിയൻ എക്സ്പ്രഷൻ എഴുതാമല്ലോ. എന്താ ബൂലിയൻ എക്സ്പ്രഷൻ വരിക? ഔട്ട്പുട്ട് Z=Z അല്ലെങ്കിൽ Y എന്ന് ഡിനോട്ട് ചെയ്യുക കേട്ടോ. D0 × S0 വാല്യൂ 0 ആയതുകൊണ്ട് S0 ബാർ, പ്ലസ് D1 × S0 വാല്യൂ 1 ആയതുകൊണ്ട് S0. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കതിൻ്റെ എന്ത് വരിക, ബൂലിയൻ എക്സ്പ്രഷൻ വരിക. ഇതിൽ നമുക്ക് ഫിഗർ വരയ്ക്കാമല്ലോ. എങ്ങനെ വരിക? അപ്പോൾ നമുക്ക് രണ്ട് പോസിബിലിറ്റീസ് വരാം. അപ്പോൾ നമുക്ക് രണ്ട് രീതിയിൽ ഫിഗർ വരയ്ക്കാം. നിങ്ങൾ നോക്കിക്കോ, S എന്നുള്ള സെലക്ഷൻ ലൈൻ ആദ്യം വരച്ചു, ഈ വരച്ചിരിക്കുന്നത് നോട്ട് ഗേറ്റ് ആണ് അല്ലേ. S ഉം D ഉം എങ്ങനെ വരും അതിൻ്റെ ബൂലിയൻ എക്സ്പ്രഷൻ? D0 എന്നുള്ള ഇൻപുട്ട് ആദ്യം ഞാൻ എടുത്തു, D0 ഉം S0 ബാറും തമ്മിൽ എന്ത് ചെയ്തു, ആൻഡ് ചെയ്തു. അടുത്തത് D1 എന്നുള്ള ഇൻപുട്ട് ഞാൻ എടുത്തു, D1 എന്നുള്ള ഇൻപുട്ടും അതുപോലെ S0 S എന്നുള്ള ഇൻപുട്ടും ഞാൻ എന്ത് ചെയ്തു, ആൻഡ് ചെയ്തു. ഈ രണ്ട് ആൻഡ് ചെയ്ത റിസൾട്ടിന് എനിക്ക് ആഡ് ചെയ്യണം അല്ലേ. ആഡ് ചെയ്യാൻ ഞാൻ എന്ത് യൂസ് ചെയ്തു, ഓർ യൂസ് ചെയ്തു. അതേ മോഡലിലാണ് ഇവിടെ നിങ്ങൾക്ക് സർക്യൂട്ട് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതാണ് 2:1 മക്സിൻ്റെ ജനറൽ സ്ട്രക്ചർ വരുന്നത് അല്ലേ. ഇനി നമുക്ക് 4:1 മക്സ് ഓൾറെഡി നമ്മൾ പറഞ്ഞാണ്. ഇങ്ങനെയാണ് 4:1 മക്സ് വരിക, രണ്ട് സെലക്ഷൻ ലൈൻ, 4 ഇൻപുട്ട്, ഒരു ഔട്ട്പുട്ട് അല്ലേ. ഇങ്ങനെ റെപ്രസെൻ്റ് ചെയ്യാം. ഇവിടെ ഓൾറെഡി പറയുന്നുണ്ട് 4 ഡാറ്റ ഇൻപുട്ട് ഉണ്ട്, 2 സെലക്ഷൻ ലൈൻസ് ഉണ്ട്, ഒരു സിംഗിൾ ഔട്ട്പുട്ട് ഉണ്ട് അല്ലേ. ഇങ്ങനെയായിരുന്നു എൻ്റെ ട്രൂത്ത് ടേബിൾ അല്ലേ. 0 0 0 1 1 0 1 1, 4 കണ്ടീഷനിൽ 4 ഔട്ട്പുട്ട് വരും. ഇങ്ങനെയായിരിക്കും എൻ്റെ ബൂലിയൻ എക്സ്പ്രഷൻ വരിക. നമ്മൾ ഓൾറെഡി ഇത് കണ്ടുപിടിച്ചാണ്. ഇങ്ങനെയായിരിക്കും 4:1 സർക്യൂട്ട് ഡയഗ്രാം വരിക. നമ്മൾ ഓൾറെഡി വരച്ചതാണല്ലോ സർക്യൂട്ട് ഡയഗ്രാം. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് 8:1 മക്സ് ആണ്. അത് നിങ്ങൾക്ക് തന്നെ ഡിസൈൻ ചെയ്യാവുന്നതാണ്. 8:1 മക്സ് ഹാവിങ് 3 സെലക്ഷൻ ലൈൻസ്, 8 ഇൻപുട്ട് ആൻഡ് 1 ഔട്ട്പുട്ട്. എങ്ങനെയാണ് 8 ഇൻപുട്ട് വരിക? 2:3 അത്രയും ഇൻപുട്ടുകൾ വരും അല്ലേ. അപ്പോൾ ദ 8 ഇൻപുട്ട്സ് ആർ D0 to D7. D0 to D7 വരെയുള്ള നമ്പേഴ്സാണ് നമുക്ക് ഇൻപുട്ടായിട്ട് വരുന്നത്. 3 സെലക്ഷൻ ലൈൻസ് യൂസ് ചെയ്യും, S0 S1 S2, ഒരു സിംഗിൾ ഔട്ട്പുട്ട് യൂസ് ചെയ്യും, Z അല്ലെങ്കിൽ Y. അപ്പോൾ ഇങ്ങനെയാണ് 8:1 മക്സിൻ്റെ ട്രൂത്ത് ടേബിൾ വരുന്നത്. 0 0 0 0 0 1 തൊട്ട് 1 1 വരെ എത്ര കണ്ടീഷൻ വരും? D0 to D7 വരെയുള്ള 8 കണ്ടീഷൻ വരും. ഇവിടുത്തെ ബൂലിയൻ എക്സ്പ്രഷൻ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും, നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ബൂലിയൻ എക്സ്പ്രഷൻ വളരെ ഈസി ആയിട്ട് എഴുതാം. ഫസ്റ്റ് വരുന്ന ഔട്ട്പുട്ട് D0 അല്ലേ. D0 × S2 വാല്യൂ എന്താ? S2 ബാർ. S1 വാല്യൂ 0. S1 ബാർ. S0 വാല്യൂ 0. S0 ബാർ. പ്ലസ് അടുത്ത പോസിബിലിറ്റി എന്താ? D1 × S2 വാല്യൂ 0. സോ S2 ബാർ. S1 വാല്യൂ 0. S1 ബാർ. S0 വാല്യൂ 1. S0 പ്ലസ്. ഇങ്ങനെ വരും എക്സ്പ്രഷൻ. അപ്പോൾ D0 to D7 വരെയുള്ള എലമെൻറ്റ്സ് നമ്മൾ ഇതുപോലെ സം ഓഫ് പ്രൊഡക്റ്റ് രൂപത്തിൽ എഴുതി കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫൈനൽ ബൂലിയൻ എക്സ്പ്രഷൻ കിട്ടും. ഇനി നമുക്കതിൻ്റെ ലോജിക് ഡയഗ്രം നോക്കാം. ലോജിക് ഡയഗ്രം നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. ഫസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്ന എക്സ്പ്രഷൻ നോക്കുക, S2 ബാർ S1 ബാർ S0 ബാർ × D0. ഇതാണ് നിങ്ങൾക്ക് ഈ ഫിഗറിൽ ഇവിടെ കാണാവുന്നത്. നിങ്ങൾ നോക്കിക്കോ, ഏതാണ് S0 ബാർ? അപ്പോൾ ഇത് S2, ഇത് S1, ഇത് S0 ആണെങ്കിൽ ഈ ആൻഡ് ഗേറ്റ് എന്തായിരിക്കും? S2 ബാർ S1 ബാർ S0 ബാർ × D0. ഇതാണ് ഫസ്റ്റ്. അങ്ങനെ 8 സ്പെസിഫിക് കേസസ് വരും. നിങ്ങൾക്ക് ഈ ഇക്വേഷനിൽ കാണാം, 8 സ്പെസിഫിക് SOP ടേംസ് വരും. ഈ 8 സ്പെസിഫിക് SOP ടേമിന് S8 ആൻഡ് ഗേറ്റ് യൂസ് ചെയ്യും. ഈ ആൻഡ് ഗേറ്റുകളെ കമ്പൈൻ ചെയ്യാൻ നമ്മളൊരു സിംഗിൾ OR ഗേറ്റ് യൂസ് ചെയ്യും.
ഇങ്ങനെയാണ് ബേസിക്കലി 8:1 മക്സ് വരുന്നത്, അതിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാനുള്ളത് ഡി മക്സ് ആണ്, ഡി മൾട്ടിപ്ലക്സർ. അത് രണ്ടും കഴിഞ്ഞിട്ട് ഞാൻ ഈ മക്സിൽ നിന്നും ഡി മക്സിൽ നിന്നും ചോദിക്കാൻ ചാൻസ് ഉള്ള ന്യൂമറിക്കൽ പ്രോബ്ലംസ് വർക്കൗട്ട് ചെയ്യും. ഓക്കെ.